അച്ഛൻ്റെ ഇച്ഛ. അച്ഛൻ്റെ ഇച്ഛയാണെന്നെ ഞാനാക്കിയതെന്നും എന്നോർമ്മയിലുണ്ടതു പച്ചയായി. അന്തരംഗങ്ങളിലെപ്പോഴും തുള്ളിക്കളിക്കുമെന്നച്ഛൻ്റെ രൂപം. ഓർമ്മതൻ ചെപ്പുകുടത്തിലുണ്ടിപ്പോഴുമെന്നച്ഛൻ്റെ ശിക്ഷയും സ്നേഹവും. അറിയാതെ ചെയ്യുന്ന തെറ്റുകൾ കാണുമ്പോൾ അരികത്തിരുത്തി തിരുത്തുമെന്നച്ഛൻ. പഠനത്തിലെങ്ങാനും പിന്നിലായാൽ പതിതനാകുമെന്നച്ഛൻ നിശ്ചയം. വർഷാന്ത പരീക്ഷയിൽ വിജയിയായി എത്തുമ്പോൾ അച്ഛൻ്റെ ചിരിമുഖമുണ്ടെന്നോർമ്മയിൽ. ഒറ്റയ്ക്ക് ഞാനിരിക്കുമ്പോൾ എപ്പോഴും ഓർക്കും എന്നച്ഛൻ്റെ വൈഭവങ്ങൾ. ഇച്ഛിച്ചതിനപ്പുറം നൽകിയോരച്ഛനും അമ്മയുമാണെന്നീശ്വരന്മാർ. ഒറ്റയ്ക്ക് ഞാൻ തീവണ്ടിയേറി മെല്ലെ നിരങ്ങി നീങ്ങവേ, വല്ലായ്മയിലാണ്ടയെന്നച്ഛനെ കണ്ടു ഞാൻ. അന്നേരം അച്ഛൻ്റെ ഉള്ളിലെ പ്രാർത്ഥന കേട്ടു ഞാൻ. എത്തും പിടിയുമില്ലാത്തൊരാ നാട്ടിൽ എത്തണേ എൻ മകൻ സുരക്ഷിതം. അമ്മ പറഞ്ഞ് ഞാൻ അറിഞ്ഞു പിന്നീട്. ഉറങ്ങാതെ ഉറങ്ങി ആ നാളിലെന്നച്ഛൻ. കാത്തുകാത്തിരുന്നൊരു കത്തിനായി നിത്യവും. 8 നാൾ എത്തിയപ്പോൾ കിട്ടി അച്ഛനൻ കത്ത്. വിറയാർന്ന കൈകളാൽ ആ കത്ത് പൊട്ടിച്ചു. എത്തി ഞാനിവിടെ സസുഖം, സുഖമായിരിക്കുന്നു. നാട്ടിലെ കുട്ടികളേറെയുണ്ടിവിടെ കൂട്ടിനായി. മുട്ടില്ല ഒന്നിനും, ദൈവം എപ്പോഴുമുണ്ടൻ കൂട്ടിനായി. ആശ്വാസമായ അച്ഛൻ്റെ ചുണ്ടിൽ വിരിഞ്ഞു പുഞ്ചിരി. വാചാലമാണ് മുഖം, വായിച്ചെടുക്കാം എനിക്കതെല്ലാം. ഊസത്തുണ്ടേറെയെന്ന അച്ഛൻ്റെ ഓർമ്മ. ഊസത്തുണ്ടേറെയെന്നാകിലും ചില്ലിക്കാശില്ല കയ്യിലെടുക്കുവാൻ. എല്ലാം നടത്തുന്ന ഈശ്വരൻ താൻ എല്ലാം തരും നിശ്ചയം. തീർന്നില്ല തീരില്ലൊരിക്കലും അവരുടെ ഓർമ്മകൾ. നിൽക്കുമതെന്നുമെന്നുള്ളിൽ നിത്യവും എന്നന്ത്യം വരെ.